തമിഴ് സിനിമയിൽ രജനീകാന്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നടനാണ് വിജയ്. വലിയ വിജയ ചിത്രങ്ങളും വിജയ്ക്ക് സ്വന്തമാണ്. 2020 ഒരു സെലിബ്രിറ്റിയുടെ ഏറ്റവും കൂടുതൽ റീട്വീറ്റ് ചെയ്യപ്പെട്ട ട്വീറ്റും വിജയ് പകർത്തിയ സെൽഫിക്കായിരുന്നു. 200,000 ട്വീറ്റുകളും 400,000 ലൈക്കുകളുമാണ് വിജയുടെ സെൽഫിക്ക് ലഭിച്ചത്. മാസ്റ്റർ സിനിമയുടെ ലൊക്കേഷനിൽ തന്നെ കാണാനെത്തിയ ആരാധകരെ കാരവാൻ്റെ മുകളിൽ കയറി നിന്ന് അഭിസംബോധന ചെയ്യുന്ന വിജയിൻ്റെ വീഡിയോ വൈറലായിരുന്നു. ആ സമയത്ത് വിജയ് പകർത്തിയ സെൽഫിയാണ് തരംഗമായി മാറിയത്. കാരവാൻ്റെ മുകളിൽ കയറി ആരാധകരെ കൈവീശി കാണിച്ച വിജയ് അവരോടൊപ്പം സെൽഫി പകർത്തുകയായിരുന്നു. ഇത്രയും പറഞ്ഞത് തെന്നിന്ത്യൻ സിനിമയിൽ വിജയുടെ താരമൂല്യം ചൂണ്ടിക്കാണിക്കാനാണ്. എന്നാൽ ഇപ്പോഴിതാ തൻ്റെ റോൾസ് റോയ്സ് ഗോസിൻ്റെ പ്രവേശന നികുതി അടയ്ക്കാത്തതിന് വിജയ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കോടതി. 2005 അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത റോൾസ് റോയ്സിന് നടൻ വിജയ് പ്രവേശന നികുതി നൽകണമെന്ന് തമിഴ്നാട് വാണിജ്യ വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെതിരെ താരം മദ്രാസ് ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. 1,00,000 രൂപ പിഴയടയ്ക്കാൻ കോടതി ഉത്തരവിട്ടു. എന്നാൽ വിജയുടെ അഭിഭാഷകൻ 400% പിഴയ്ക്ക് പകരം പ്രതിമാസം 2% നൽകാമെന്ന് വാദിച്ചു. സംസ്ഥാനങ്ങൾക്ക് പ്രവേശന നികുതി പിരിക്കാൻ അവകാശമുണ്ടെന്ന് മനസ്സിലാക്കിയ വിജയ് 2021 സെപ്റ്റംബറിൽ 798,075 രൂപ പ്രവേശന നികുതി ഇനത്തിൽ അടച്ചിരുന്നു. 2005 സെപ്റ്റംബറിനും 2021 സെപ്റ്റംബറിനുമിടയിൽ നികുതി അടയ്ക്കാത്തതിന് വാണിജ്യ വകുപ്പ് പിന്നീട് 30,23,609 രൂപ പിഴ ഈടാക്കിയിരുന്നു. രാജ്യത്തെ ഇറക്കുമതി നികുതികൾ ലോകത്തെ തന്നെ ഏറ്റവും ഉയർന്നതാണ്. അതിനാൽ പലരും അവ അടയ്ക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ഉദാഹരണത്തിന്, റോൾസ് റോയ്സ് ഗോസിന് രാജ്യത്ത് 5 കോടി രൂപ വിലയാകും. അതിനാൽ ഇറക്കുമതി ചുങ്കം ലക്ഷങ്ങളാകും. 2022 മാർച്ച് 14 നടന്ന ഹിയറിംഗിൽ കാർ ഇറക്കുമതി ചെയ്ത സമയം മുതൽ പ്രതിമാസം 2% നികുതി മാത്രമേ തങ്ങൾ പിഴയടയ്ക്കൂവെന്ന് വിജയുടെ അഭിഭാഷകൻ അറിയിച്ചു. എന്നാൽ പിഴ 400% നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. അതേസമയം ആഡംബരക്കാരൻ്റെ പ്രവേശന നികുതിയായി 40,00,000 രൂപ വിജയ് അടച്ചുവെന്ന് തമിഴ്നാട് സർക്കാർ മദ്രാസ് ഹൈക്കോടതിയെ അറിയിച്ചു. സെപ്റ്റംബർ 16 റോൾസ് റോയ്സ് ഗോസിന് 40,00,000 രൂപ റീ എൻട്രി ടാക്സ് അടച്ചതായും അറിയിച്ചിരുന്നു. തൻ്റെ റോൾസ് റോയ്സ് ഗോസിന് നികുതി ഇളവ് ആവശ്യപ്പെട്ട് വിജയ് സമർപ്പിച്ച റിട്ടേൺ ഹർജി 13 മദ്രാസ് കോടതി തള്ളിയിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ കോവിഡ് ദുരിതാശ്വാസ നിധിയിലേക്ക് 1,00,000 രൂപ പിഴ ഈടാക്കാനും നടനോട് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതും താരമടച്ചു. നടൻ പ്രവേശന നികുതി അടച്ചതായി സെപ്റ്റംബർ 16 തമിഴ്നാട് സർക്കാർ മദ്രാസ് കോടതി അറിയിച്ചു. ജൂലൈ 27 വിജയുടെ റോൾസ് റോയ്സ് ഗോസിന്റെ നികുതി ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള കേസിൽ ജസ്റ്റിസ് SM സുബ്രഹ്മണ്യന്റെ റീൽ ഹീറോ പരാമർശം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രാജ്യത്തെ നികുതി അടച്ച് യഥാർത്ഥ ജീവിതത്തിലും ഹീറോ ആവണം എന്നായിരുന്നു കോടതിയുടെ പരാമർശം. ഇത് വ്യക്തിപരമാണെന്നും അത് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് വിജയ് നൽകിയ അപ്പീൽ മദ്രാസ് ഹൈക്കോടതി അനുവദിച്ചിരുന്നില്ല. പകരം മുഴുവൻ നികുതിയും അടയ്ക്കാൻ ജസ്റ്റിസുമാരായ M ദുരൈസ്വാമിയും R ഹേമലതയും ഉത്തരവിടുകയായിരുന്നു.